കാണൂ പരസ്യരഹിതമായ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ. ബേബി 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 കൺട്രോൾ. എന്ത് കൺട്രോൾ ചെയ്യാൻ അമ്മയെ പറയുന്നേ? അഞ്ചു നിമിഷം കൂടി, ഒരു അഞ്ചു നിമിഷം കൂടെ കഴിഞ്ഞിരുന്നെങ്കി താലി കെട്ട് കഴിഞ്ഞേനെ. ആ കിളവി എവിടെന്ന് കേറി വന്നോ ആവോ. സമയമായപ്പോ കേറി വന്നിട്ട് മൊത്തം നശിപ്പിച്ച് കൈ തന്നു. എന്നാലും അവളെങ്ങനെ ശാന്തിയുടെ മോളാവുക? ശരിക്കുള്ള അനന്തരവള് വൈദേഹിയ. അവളെ ആറുമാസം മുമ്പേ കൊന്നില്ലേ? അത് തന്നെ ഞാനും ആലോചിക്കുന്നെ. വൈദേഹിയെ കൊന്നപ്പോ തടസ്സങ്ങളെല്ലാം മാറിയെന്ന് കരുതിയതാ. ദേ കേറി വന്ന് പുതിയ തടസ്സം പൊന്ന കിളവിയുടെ രൂപത്തില്. ആ ഇന്ദുവിനെ ആശുപത്രി വെച്ച് രക്ഷിച്ചതിന്റെ പേരിൽ അനാഥയെന്നും പറഞ്ഞല്ലേ അവള് വന്നത്. അവള് ശാന്തിയുടെ മോളാന്ന് ഇവരെങ്ങനെ വിശ്വസിച്ചു? അമ്മ കണ്ടില്ലായിരുന്നോ ഞാൻ കാണിച്ചു കൊടുത്ത അതേ തെളിവുകളാണ് ആ കിളവിയും കൊണ്ടുവന്ന് നിരത്തിയത്. പിന്നെ വിശ്വസിക്കാതെ എന്ത് ചെയ്യും? എന്നാലും ഈ കാര്യങ്ങൾ ജാനകി എങ്ങനെ അറിഞ്ഞത്? ഇതെല്ലാം വലിയ ഗൂഢാലോചനയമ്മേ. അനാഥയാണെന്നും പറഞ്ഞ് വീട്ടിൽ കയറി വന്നിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് കൃത്യം കല്യാണ സമയമായപ്പോ വില്ലെടുത്ത് അമ്പ് തൊടുത്ത് ലക്ഷ്യം നേടി. അവൾക്കെങ്ങനെ ഇത്രയേറെ ധൈര്യം കിട്ടിയത്? അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. നീ അവിടെ കേറിപ്പറ്റിയ വിവരം അറിഞ്ഞോണ്ട് അവളും വന്നെങ്കി കഥയും കഥാപാത്രവും കള്ളത്തരവും എല്ലാം മനസ്സിലാക്കിയുള്ള കളിയാണ്. എന്നുവച്ചാ നമ്മുടെ കള്ളക്കളിയൊക്കെ അവള് മനസ്സിലാക്കിയെന്നാണോ? വൈദേഹി വൈദേഹി നമ്മളെ കൊന്നേ നമുക്കറിയോ? അതിനും സാധ്യതയില്ലാതില്ല മോള്. അല്ലാതെ ഒരിക്കലും ഇത്ര ധൈര്യത്തോടെ ഈ സമയത്ത് അവൾ കളിക്കില്ല. ഉറപ്പോടെ സംസാരിച്ച നീ വ്യാജയാണെന്ന് തെളിയിക്കാൻ പറ്റുമെന്ന് അവക്ക് നന്നായി അറിയാം. ഇനി സംസാരിക്കാൻ എന്തിരിക്കുന്ന അമ്മേ, കൊന്നു തള്ളണം. ബേബി, ഇപ്പൊ തന്നെ നമ്മൾ വൈദേഹിയെ കൊന്നുകളഞ്ഞു. അതെപ്പോഴെങ്കിലും പുറത്തു വരുമെന്നുള്ള പേടി ഇപ്പോഴും എന്നെ വേട്ടയാടുന്നുണ്ട്. മോം, അതൊക്കെ എപ്പോഴേ അടഞ്ഞ അധ്യായങ്ങളാ. ഇനി അതിന് പേടിക്കണേ എന്തിനാ? അടഞ്ഞെന്നൊക്കെ നമ്മൾ കരുതും മോളെ. പക്ഷേ ഏത് പുസ്തകം എപ്പോ ആര് തുറക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് എന്താണ്? ദാസനോടുള്ള എന്റെ പ്രതികാരം തീർക്കണം. നീ ആ ദേവനെ കല്യാണം കഴിക്കണം, അത്ര തന്നെ. നമ്മുടെ കയ്യിൽ മണ്ണ് പുരളാതെ സൂക്ഷിച്ച് കാര്യങ്ങൾ നേടണം. ഈ ജാനകിയുള്ളിടത്തോളം അത് നടക്കില്ലമ്മേ. ദശരഥ രാമവർമ്മയുടെ അനന്തരവളാവാൻ കാത്തിരുന്ന എനിക്കൊരിക്കലും അവരുടെ മരുമകളാവാൻ പറ്റില്ല. കള്ളത്തരം മനസ്സിലാക്കി വന്നതാണെങ്കിൽ അത് കൂടുതൽ അപകടമാണ്. ഇത്ര ധൈര്യത്തിൽ വീട്ടിൽ കയറി വന്ന് ദേവനെ ഇനി നകറ്റി. ഇനി കല്യാണം വരെ അവളെ നിർത്തിച്ചില്ലേ? ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ആ ജാനകി ഇനി ജീവനോടെ ഉണ്ടാവരുത്. കല്യാണം മുടക്കാൻ വേണ്ടി അനന്തരവളാണെന്നൊരു ചെറിയ നുണ പറഞ്ഞു. ഇതല്ലാതെ എന്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ലായിരുന്നു. പല വിധത്തിലും പരിശ്രമിച്ചതാണ്, നീയും കണ്ടതല്ലായിരുന്നു. എത്ര പറഞ്ഞിട്ടും ഡേവിഡിനൊന്നും അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, പോക്കറ്റിൽ വിഷക്കുപ്പിയിട്ട് നടക്കുമായിരുന്നു. പേടിയായി പോയി രാമ. അതുകൊണ്ടാ സത്യം പുറത്തു പറയാനാവാതെ ഒരു കള്ളം പറഞ്ഞത്. ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കള്ളം പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പോഴും അത് മനഃപൂർവ്വം പറഞ്ഞതല്ല. അവസാന നിമിഷം നീ എന്റെ ചെവികളില് മന്ത്രിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പൊ പിന്നെ മുമ്പും പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒരു ചെറിയ നുണ പറഞ്ഞുപോയി. എന്താണെന്നറിയില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കള്ളം പറഞ്ഞിട്ടും തെറ്റ് ചെയ്തു എന്നൊരു തോന്നൽ
എന്റെ ഉള്ളിൽ ഉണ്ടാവുന്നില്ല രാമ. മാത്രമല്ല, എന്തോ അറിയാത്തൊരു സന്തോഷം. അതെന്തുകൊണ്ടാ രാമ എനിക്ക് ഇങ്ങനെ തോന്നുന്നേ? ആഞ്ഞു വിളിച്ചു നിന്റെ ദൈവത്തെ. പറഞ്ഞ കള്ളങ്ങളൊക്കെ സത്യമാവണേന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു കാണൂല്ലേ. നിന്റെ പോരുത്. ആരടി നിന്റെ അമ്മായി? ആരാന്ന് ബന്ധം കൂട്ടി വിളിച്ച വായിൽ പല്ല് കാണില്ലേ? പറഞ്ഞേക്കാം. ഏതേലൊരു കിളവിയും വിളിച്ചുകൊണ്ട് വന്ന് ഭംഗിയായിട്ട് നാടകം കളിച്ചാ നീ എന്റെ അനന്തരവളാന്ന് ഞാൻ വിശ്വസിക്കോ? ആരടി നീ? എന്തിനുള്ള പുറപ്പാട് ഇതൊക്കെ? കൗസല്യേ, എന്താ അമ്മേ? എന്താ? എന്തിനാ നീ ജാനകിയോട് തട്ടിക്കയറുന്നത്? ജാനകി ശാന്തിയുടെ മോളല്ലെന്ന് പറയാൻ എന്ത് കാരണമാ നിനക്കുള്ള? ജാനകി അമ്മയുടെ കൊച്ചുമോളാണെങ്കി അപ്പൊ മാളവിക ആരാ? ആർക്കറിയാം, മാളവിക കള്ളം പറയുന്നതായിക്കോടെ. സത്യവും അസത്യവും തീരുമാനിക്കാൻ നീ ആരാ? നീ മാളവികയെ മരുമോളാക്കാൻ തീരുമാനിച്ചതുകൊണ്ട് അത് സത്യം. ജാനകി മൂലം ആ കല്യാണം മുടങ്ങിയത് കൊണ്ട് അവള് കാപട്ടി, അങ്ങനെയാണോ? എന്തുമ്മേ, എന്തുമ്മയ്ക്ക് ജാനകിയോടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് എന്തുമ്മയുടെ കൊച്ചുമോളാണെന്ന് കണ്ണു അടച്ച് വിശ്വസിക്കാൻ തോന്നുന്നത്. നിങ്ങൾ എങ്ങനെ മാളവികയെ വിശ്വസിച്ചു? അതോ മാളവിക കാണിച്ച തെളിവുകളെല്ലാം ജാനകി നിങ്ങളുടെ മുന്നിൽ കാണിച്ചതല്ലേ? അമ്മേ, മാളവിക ഒരിക്കൽ പോലും ഇവിടുത്തെ ആരെങ്കിലും ആണെന്ന് അവൾ പറഞ്ഞിട്ടില്ല. വന്ന് കണ്ടപ്പോ തെളിവുകൾ കണ്ട് ഞങ്ങളെ തീരുമാനിച്ചത്. ഒരു തെളിവും ഇല്ലാതെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയല്ലോ. മാസങ്ങളായിട്ട് ആശുപത്രി ബോധമില്ലാതെ കിടക്കുമായിരുന്നു. എപ്പോ എണീക്കുമെന്ന് ഡോക്ടർമാർക്ക് പോലും പറയാൻ പറ്റിയില്ല. പക്ഷെ ജാനകി എന്നെ ഒന്ന് തൊട്ടതേ ഉള്ളൂ, അപ്പോഴേ എനിക്ക് ബോധം വീണില്ലേ. അന്നേ എനിക്ക് തോന്നിയതാ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അത് രക്തബന്ധമാണെന്ന് ഈ തെളിവുകൾ സ്ഥിരീകരിച്ചു. ഒന്നും മിണ്ടാതിരിക്കണ്ട ഇന്ദുവമ്മ. ഇന്ദുവമ്മ ബോധാവസ്ഥയിലേക്ക് വന്ന സമയത്ത് കൃത്യം ജാനകി വന്ന് ഇന്ദുവമ്മ തൊടുവായിരുന്നു. അത് ജാനകിയുടെ മഹാത്മ്യമാണെന്ന് ദേവി മഹാത്മ്യം പോലെ ഇന്ദുവമ്മ പറയുന്നു. ഇതുവരെ നടന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോ എനിക്കെന്താ മനസ്സിലായെന്ന് പറയട്ടെ. എന്ത് കാരണത്താലാണെന്നറിയില്ല, ജാനകിക്ക് ദേവൻ മാളവികയെ കിട്ടുന്നത് ഇഷ്ടമല്ല. ആദ്യം വൈദേഹിയുടെ പ്രേതമാണെന്നും പറഞ്ഞ് പേടിപ്പിച്ച് കല്യാണം മുടക്കാൻ എല്ലാ ശ്രമവും നടത്തി. നടന്നില്ല എന്നായപ്പോ ദേവനെ കണ്ട് മനസ്സ് മാറ്റാനുള്ള സകല കളികളും കളിച്ചു നോക്കി. ഒടുവിൽ ഇന്ദുമ്മയുടെ കാലുവരെ പിടിച്ചു. ഒന്നും നടക്കാതായപ്പോ അനന്തരവൾ നാടകം. രണ്ടുപേരിൽ ആരാ ശരിയെന്നറിയാതാവുമ്പോ കല്യാണം മുടങ്ങുമെന്നറിഞ്ഞുകൊണ്ട് അരങ്ങ് തകർത്ത് അഭിനയിച്ചു. അതല്ലേ സത്യൻ ജാനകി? ഈ കുടുംബത്തിന്റെ സന്തോഷമാണ് അവളുടെ മനസ്സിലുള്ളത്.
ചെറുപ്പത്തിലെ കഴുത്തിൽ താലി കയറിയിട്ടും ദേവൻ വൈദേഹിയെ കല്യാണം കഴിച്ചതുകൊണ്ട് അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് കരുതുന്നവളാ ജാനകി. പക്ഷെ ഈ മാളവികയോ? വൈദേഹിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, ദേവനെ എനിക്ക് കിട്ടിയേ പറ്റുമെന്നുള്ളത് ഇവളുടെ സ്വാർത്ഥതയല്ലേ? ഇനി നിങ്ങൾ തന്നെ പറ, ഏതാണ് സത്യം, ഏതാണ് സത്യസന്ധമായ ബന്ധം? നീ തന്നെ പറ ദാസ. ഇതിലേതാണ് സത്യം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ അനുജത്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളത് സത്യ. അവൾക്കൊരു പെൺകുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളതും സത്യം. ഇവര് രണ്ടും മാത്രമല്ല, ഇനിയൊരു 20 പേര് ശാന്തമ്മയുടെ മകളാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാലും ഞാൻ അവരെ തിരസ്കരിക്കില്ല. കാരണം അവരിൽ ആരെങ്കിലും ഒരാൾ ശാന്തമ്മയുടെ മകളാണെങ്കിൽ സംശയത്തിന്റെ പുറത്ത് അവരിൽ ആരെങ്കിലും മാറ്റി നിർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ സത്യം പുറത്തു വരുന്നത് വരെ ആരെയും സംശയിക്കാൻ പാടില്ല കൗസല്യേ. രണ്ടുപേർക്കും സമാനമായ സ്ഥാനം. ഇത് കണ്ടില്ലേ? ആരിതെല്ലാം വലിച്ചു വാരിയിട്ടത്? എന്താ പറ്റിയ? ദേവൻ എവിടെ പോയി? ഞാൻ എല്ലായിടത്തും തപ്പി, ഒരിടത്തും കാണുന്നില്ല. എന്റെ ദേവൻ ഒന്നും പറ്റില്ല, ഒന്നും പറ്റാൻ പാടില്ല. അവൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. വാ, നമുക്ക് എല്ലാവരും കൂടെ പോയി നോക്കാം. മോനെ ദേവാ, നീ എവിടെ മോനെ? എന്തിനാ വെപ്രാളപ്പെടുന്നേ? പുറത്തെങ്ങാനും പോയിട്ടുണ്ടാവും, കുറച്ചു കഴിയുമ്പോ ഇങ്ങോട്ട് എത്തിക്കോളും. മുറി കിടക്കുന്ന അവസ്ഥ കണ്ടിട്ടും പേടിക്കുന്നത് എന്തിനാണെന്നോ? ചെറുക്കനെയാണെങ്കിൽ കാണുന്നുമില്ല, ഒരു കൂസലുമില്ല, നിൽക്കുന്നുണ്ടല്ലേ. നീ നടക്ക് കൗസല്യേ. ദേവാ, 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 നീ എവിടെ മോനെ? ദേവട്ടാ, ദേവട്ടാ, മോനെ, ദേവാ, ദേവാ, ദേവട്ടാ, ദേവട്ടാ, മോനെ, ദേവാ, ഇനിയാ നീ പുറത്തു നീ ഒന്ന് നോക്ക്. ആയിക്കോട്ടെ. ദേവാ, മോനെ, ദേവാ, എവിടെ പോയി ചെറുക്കൻ? എവിടെങ്കിലും കാണുന്നില്ലല്ലോ. നീ എവിടെ പോയോ എന്തോ? നീ എവിടെ പോവാ? ഇന്ദുമേ ദേവിടിനെ നോക്കാൻ പോയതാ. ഈ രാത്രി പുറത്തേക്ക് പോകുന്നോ? അത് സാരില്ല ഇന്ദുമേ, ഇന്ദുമേ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്നാ ചെല്ല്, സൂക്ഷിച്ചു പോണേ. നീ ഒറിജിനലാണോ ഫേക്ക് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നീ ഇപ്പൊ ദേവനെ തപ്പി പോയില്ലെങ്കി ഒറിജിനൽ ആണെങ്കിലും ഫേക്ക് ആണെന്നേ വിചാരിക്കൂ. ഞാനും ദേവേട്ടനെ അന്വേഷിക്കുന്നുണ്ട്. ജാനകി ഇപ്പൊ ഇടയ്ക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ചെല്ലേ, പോയി നോക്ക്. ഹലോ, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ദേവനെ കാണാനില്ലെന്നും പറഞ്ഞ് അവനെയും തപ്പിയ ജാനകി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവളിനി തിരികെ വരരുത്. രാത്രിക്ക് രാത്രി അവള് തീർന്നിട്ടുണ്ടാവണം. ആയിക്കോട്ടെ മാഡം.
എന്തിനാ ദേവി ഇങ്ങനെ ഓരോ ദിവസം ഓരോ പരീക്ഷണങ്ങള്? ഉള്ള പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ എങ്ങനെ പുറത്തു കിടക്കണം എന്നറിയാത്ത അവസ്ഥയില പിന്നെയും പിന്നെ എന്നെ എന്തിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന? എന്റെ ദേവേട്ടന് ചെറിയൊരു വിഷമം ഉണ്ടായാൽ പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ടിപ്പോ വിഷക്കുപ്പിയും പോക്കറ്റ് വെച്ച് നടന്നിട്ട് പോലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇത്. എന്തുകൊണ്ടാണെന്നൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. എന്നിട്ടും ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വലിയ കള്ളം പറഞ്ഞിട്ടാണ് ഈ കല്യാണം പോലും എനിക്ക് മുടക്കാൻ പറ്റിയത്. അതിനുശേഷം ദേവേട്ടൻ എന്തിനിങ്ങനെ ഒരു തീരുമാനം എടുത്തു? എവിടെ എന്റെ ദേവേട്ടൻ? ദേവേട്ടൻ എന്തിനിങ്ങനെ ഒരു തീരുമാനം എടുത്തു? എന്റെ പ്രശ്നങ്ങൾക്ക് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാക്കി തരാൻ നിനക്കായിട്ടില്ല. ഇപ്പോഴും ഞാൻ അതിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. എന്റെ ഭർത്താവ് സുരക്ഷിതനായിരുന്ന മാത്രം മതി ഭഗവതി. ദേവേട്ടൻ എവിടെയാണെന്നെങ്കിലും എനിക്കൊന്ന് കാണിച്ചതാ.